ഇപ്പോൾ യുദ്ധവീരൻ, ടൊറോണിൽ ബ്രിട്ടനെ തോൽപ്പിച്ച 26 വയസ്സുകാരൻ നെപ്പോളിയൻ ബോണോപാർട്ട്. നെപ്പോളിയൻ പോകവേണം കലാപത്തെ അടിച്ചമർത്താൻ. ബോണോപാർട്ട്, ഞങ്ങളെ രക്ഷിക്കൂ. കലാപകാരികൾ ഇവിടെ പിടിച്ചടക്കുന്നു. എന്ത് വേണമെങ്കിലും പകരമായി നൽകാം. ദേശസ്നേഹത്തിന് പ്രതിഫലമോ? ടൊളോൺ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ നിങ്ങൾ എന്നെ സംശയിച്ചു. 24-കാരന് യുദ്ധം ജയിക്കാനാവുമോ എന്ന്. അതെ, ഇത്ര ചെറുപ്രായക്കാരന് ബ്രിട്ടനെ തോൽപ്പിക്കാനാവുമോ എന്ന് ഞങ്ങൾ ഭയന്നു. ശരിയാണ്. പക്ഷേ യുദ്ധം ജയിച്ച താങ്കൾ ഫ്രാൻസിന്റെ ആരാധ്യ പുരുഷനായി. ബോണോപാർട്ട്, ഞങ്ങളെ രക്ഷിക്കാൻ താങ്കൾക്ക് മാത്രമേ കഴിയൂ. കലാപം അടിച്ചമർത്താം. പരിപൂർണമായിട്ടുള്ള അധികാരം, അതൊന്നു മാത്രമാണ് എനിക്ക് വേണ്ടത്. തലയ്ക്ക് മുകളിൽ നിന്ന് ജനപ്രതിനിധി സഭയുടെ ഒരു കൽപ്പനയും നിയന്ത്രണവും കർത്തവ്യ നിർവഹണ വേളയിൽ എന്നെ അലട്ടാൻ പാടില്ല. അത് ഒരു നിയന്ത്രണവുമില്ലാതെ അതൊരിക്കലും സാധ്യമല്ല നെപ്പോളിയൻ. അതെ, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എങ്കിൽ ഞാൻ എന്റെ സമയം പാഴാക്കുന്നില്ല. ഒരു നിമിഷം നിൽക്കൂ ബോണോപാർട്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. എന്താണ്
എന്താണിത് പോൾബ്രസ്? ചിന്തിച്ചിട്ടാണോ താങ്കളുടെ ഈ തീരുമാനം? അതെ, നമുക്ക് മുന്നിൽ മറ്റൊരു വഴിയില്ല. ഇപ്പോൾ ഫ്രാൻസിൽ നെപ്പോളിയൻ എന്ന 26-കാരന്റെ നിയമമാണ് അല്ലേ പോൾബ്രസ്? നെപ്പോളിയന് യുദ്ധം ഒരു ഹരമാണ്. നിരത്തു പീരങ്കികൾ, അശ്വാരൂഢർ അതിന് പിന്നിൽ മതി. വേഗം! നെപ്പോളിയൻ ബോണപാർട്ട് ഞങ്ങളുടെ രക്ഷകൻ. വീരയോദ്ധാവ് നെപ്പോളിയൻ ബോണപാർട്ട് ഞങ്ങളുടെ രക്ഷകൻ. വീരയോദ്ധാവ് നെപ്പോളിയൻ ബോണപാർട്ട് ഞങ്ങളുടെ രക്ഷകൻ. വീരയോദ്ധാവ് നെപ്പോളിയൻ ബോണപാർട്ട് ഞങ്ങളുടെ രക്ഷകൻ. ഫ്രാൻസിന്റെ പ്രതീക്ഷയുടെ പൊട്ട് നെപ്പോളിയന്റെ മനസ്സിന് ആഹ്ലാദത്തിന്റെ സുഗന്ധം പകരുന്നു. കുഞ്ഞെ, നീ ആരാണ്? ഫ്രാൻസിലെ സാധാരണ ജനങ്ങളെ പോലെ തന്നെ ഞാനും ബോണപാർട്ടിന്റെ ആരാധകനാണ്. ലൂയിസ് എന്നാണ് എന്റെ പേര്. പ്രഭു മേരി ജോസഫൈന്റെ മകൻ. പിതാവ്? വിപ്ലവകാരികൾ കഴുത്തറുത്തു കൊന്ന അലക്സാണ്ടർ ഡെബ്യൂ ഹാർനേസ്. ബോണപാർട്ട്, ഞാൻ അങ്ങയെ വിരുന്നിനായി ഞങ്ങളുടെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. മൊറോവിഞ്ചിയൻ രാജവംശത്തിൽ പിറന്ന മേരി ജോസഫൈൻ റോസിന്റെ കൊട്ടാരം. ജോസഫൈന്റെ ഭർത്താവ് അലക്സാണ്ടർ ഡെബ്യൂ ഹാർനേസിനെ വിപ്ലവാനന്തര ഫ്രഞ്ച് ഗവൺമെന്റ് കഴുത്തറുത്ത് കൊന്നിരുന്നു. 2 കുട്ടികളുടെ മാതാവായ ജോസഫൈൻ വിധവയായി തീർന്നു. യുദ്ധവിജയങ്ങൾ കൊണ്ട് ഫ്രാൻസിന്റെ ഹരമായി മാറിയിരുന്ന നെപ്പോളിയൻ ബോണപാർട്ട് ജോസഫൈന്റെ പുത്രൻ ലൂയിസിന്റെ ക്ഷണപ്രകാരം വിരുന്നിനായി കൊട്ടാരത്തിലെത്തുന്നു. സൗന്ദര്യത്തിനും ഫാഷൻ ബോധത്തിനും രാഷ്ട്രീയ സ്വാധീനത്തിനും പേരുകേട്ട യൂറോപ്യൻ ചരിത്രത്തിലെ പേരുകേട്ട ചക്രവർത്തിനിയെ നെപ്പോളിയൻ ആദ്യമായി കണ്ടുമുട്ടുന്നു. അനുരാഗം പൊട്ടിവിടുന്നു. 2 പേരും ഒന്നാകുന്നു.
സൽക്കാരത്തിന് വന്നെത്തിയ മഹത്തുക്കളെ സ്നേഹസ്വാഗതം. സന്തോഷത്തിന്റെ ഈ ഒത്തുചേരൽ രുചിയൂറും ഓർമ്മകളാക്കൂ. പാനപാത്രങ്ങൾ മുന്തിരിച്ചാരാൽ നിറയട്ടെ. ഈ സൽക്കാരത്തിൽ ഫ്രാൻസിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അതിഥിയായിട്ടുണ്ട് റാണി. ആര്? ഞാൻ അറിയാതെ വന്നയാൾ? അങ്ങയുടെ കുഞ്ഞുമകൻ ലൂയിസിന്റെ അതിഥി. ലൂയിസിന്റെ അതിഥിയോ? ആരാണത്? ബ്രിഗേഡിയർ നെപ്പോളിയൻ ബോണപ്പാർട്ട്. വീരന്മാർ പിറന്ന ദേശം ഫ്രാൻസ് തന്നുടെ ധീരപുത്രൻ. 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 അംഗത്തിൽ തോൽവിയറിയ തുങ്കത്തിൽ കീർത്തി പരന്നോ. അംഗത്തിൽ തോൽവിയറിയാതുങ്കത്തിൽ കീർത്തി പരന്നു. പല പടയികളും ചെയ്തൊരു വീരക്കരങ്ങൾ കൂപ്പിതോ വണങ്ങി മങ്കയെ. പല പടൈകളും ചെയ്തൊരു വീരൻ കരങ്ങൾ കൂപ്പിതാ വണങ്ങി മങ്കയെ. വീരന്മാർ പിറന്ന ദേശം ഫ്രാൻസ് തന്നുടെ ധീരപുത്രൻ. വീരന്മാർ പിറന്ന ദേശം ഫ്രാൻസ് തന്നുടെ ധീരപുത്രൻ. പോരാടും വഴികൾ നിറയെ വിജയത്തിൻ കൊടികൾ പറത്തി. പോരാടും വഴികളിൽ നിറയെ വിജയത്തിൻ കൊടികൾ പറത്തി. പേരേഴും പടനായകനിത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. പേരേഴും പടനായകനിത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. എതിരിടും മതന്മാരെ അരിഞ്ഞിടും കെടുതിയിൽ അധിപതിയായിടും ഫ്രാൻസൈസ് സേനയെ. എതിരിടും മതമരെ അരിഞ്ഞിടും ചടുതിയിൽ അധിപതിയായിടും ഫ്രാൻസൈസ് സേനയെ. വീരന്മാർ പിറന്ന ദേശം ഫ്രാൻസ് തന്നുടെ ധീരപുത്രൻ. വീരന്മാർ പിറന്ന ദേശം ഫ്രാൻസ് തന്നുടെ ധീരപുത്രൻ.
വന്നിതാ എഴുത്തോലയും കയ്യിലേന്തി വന്നിതാ എഴുത്തോലയും കയ്യിലേന്തി വന്നിതാ എഴുത്തോലയും കയ്യിലേന്തി ഫ്രാൻസിൻ പടയുടെ വീരൻ മുന്നിൽ നല്ല ഫ്രാൻസിൻ പടയുടെ വീരൻ മുന്നിൽ നല്ല ഫ്രാൻസിൻ പടയുടെ വീരൻ മുന്നിൽ നല്ല ഫ്രാൻസിൻ പടയുടെ വീരൻ മുന്നിൽ പ്രണയവല്ലരി തളിരിട്ടു നിൽക്കും സുഗന്ധ സുന്ദര അറിയുവാൻ എന്തെഴുത്തോല പറയൂ നീ വേഗം തകരകത്തം തകതിന്ത തകതമിത തിരുത്താത്തിമർഗത സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായി ബ്രിഗേഡിയർ നെപ്പോളിയനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ്. മധുവിധു ദിനങ്ങളെ ഈ വാർത്ത കൂടുതൽ സന്തോഷപൂർണ്ണമാക്കുന്നു. ക്ഷമിക്കണം വീരനായക. എന്താണ് പറയാനുള്ളത്? കുറുനരികൾ മേയും ഇടങ്ങളിൽ കുഞ്ഞാടുപോൽ ഇടറിടുന്നു. സ്വസ്ഥസമതല ഭൂവിൽ നിന്നും സൈന്യത്തെ ഒന്നായി ചിതറിച്ചിടുന്നു. പടയിൽ ഓസ്ട്രിയൻ വീരർക്കു മുന്നിൽ പതറിടും ഫ്രാൻസിൻ ഭടന്മാർക്ക്. പകർന്നിടാൻ വീര്യവും ധൈര്യവും പോകണം യുദ്ധഭൂവിലങ്ങ്. തകരകത്തം തകതിന്ത തകതമിത തിരുത്താത്തിമർഗത പോയിടും ഞാൻ പോരിൽ നിപുണ് സ്വാഭിമാനം പോർക്കളം തന്നെ സകജത്തോ ശക്തി പകർന്നിടോ